ഇതൊരു ഓൺലൈൻ ടൂർണമെൻറ്റിൻ്റെ ഗെയിമാണ്. നമുക്കപ്പോൾ ഇതിൻ്റെ ഗെയിമൊന്ന് നോക്കാം. അതായത് E4 C5 കളിക്കുന്നു, ഇവിടെ സ്വിറ്റ്സർലൻഡാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ ബിഷപ്പ് C4 E6 കളിക്കുന്നു. ബിഷപ്പ് C4 E6 Nf3, Nf3 Nc6, രണ്ടുപേരും നൈറ്റ് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ D4 കളിക്കുന്നു. D4 കളിച്ചിട്ട് അടുത്ത ബിഷപ്പിനെ വെളിയിലേക്ക് കൊണ്ടുവരാനും അതുപോലെ തന്നെ സെൻട്രൽ കളത്തെ അറ്റാക്ക് ചെയ്തുകൊണ്ടാണ് D4 വൈറ്റ് കളിക്കുന്നത്. അതിന് ബ്ലാക്ക് ചെയ്യുന്നത് C D4 കളിക്കുന്നു. അതിന് N D4 A6 കളിക്കുന്നു. A6 കളിക്കുന്നത് ഇത് മെയിനായിട്ട് ഇവിടുത്തെ സ്ക്വയർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് A6 കളിക്കുന്നത്. അപ്പോൾ A6 Nc6 കളിക്കുന്നു. Nc6 ബിഷപ്പിൻ്റെ C6 കളിക്കുന്നു. സാധാരണഗതിയിൽ അങ്ങനെ Nc6 കളിക്കാറില്ല, പക്ഷേ ഇവിടെ വൈറ്റ് അങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു. Nc6 അതിനെന്തായാലും ബിഷപ്പിൻ്റെ C6 തന്നെയാണ് നല്ലത്. അതല്ലെങ്കിൽ D C6 എടുക്കാം. അതായത് D7 C6 എടുക്കാം, അല്ലെങ്കിൽ B7 കൊണ്ട് എടുക്കാം. ബെസ്റ്റ് ആയിട്ടുള്ളത് D7 തന്നെയാണ്. കാരണം Q-നും ഒരു വെളിയിലേക്കാനുള്ള ഒരു വായു ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിഷപ്പിനും വരാനുള്ള ഒരു വായുണ്ട്. അടുത്തത് ഡബിൾ സീറോ ചെയ്യുന്നുണ്ട്. കാരണം നല്ലത് തന്നെയാണ് ഡബിൾ സീറോക്ക് Q-C7 കളിക്കുന്നു. Q-C7 Q-F3 കളിക്കുന്നു. Q-F3 ബിഷപ്പ് B4 B7 കളിക്കുന്നു. അതായത് ആ ഒരു ബിഷപ്പിന് വെളിയിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം ബിഷപ്പിന് F4 കളിക്കുന്നു വൈറ്റ്. അത് നല്ല കളി തന്നെയാണ്. Q-നെ അറ്റാക്കാൻ അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റ് മൂവ് കൂടിയാണ്. അപ്പോൾ ഇവിടെ D6 കളിക്കുന്നു. D6 കളിച്ചിട്ട് അതിനെ അറ്റാക്ക്, അതായത് അതിനെ മറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ Nc3 കളിക്കുന്നു, ഡെവലപ്മെൻറ്റ് മൂവാണ്. Nc3 Nf3 കളിച്ചിട്ട് അത് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ബ്ലാക്ക് ഇതുവരെയായിട്ട് ഡെവലപ്മെൻറ്റ് കഴിഞ്ഞിട്ട് പോലില്ല, പക്ഷേ വൈറ്റ് ആണെങ്കിൽ ഓൾറെഡി ആയിട്ട് ഡെവലപ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ Nf6 Rook-A7 D1 കളിച്ചു, അത് നല്ല കളിയാണ്. അതിന് Rook-D8 കളിക്കുന്നുണ്ട് ബ്ലാക്ക്. അപ്പോൾ ഇവിടെ Rook-F1 D1 കളിച്ചു, അത് നല്ല കളിയാണ്. കാരണം ഓപ്പൺ ഫയലിലേക്ക് Rook-നെ കൊണ്ടുവരുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇവിടെ ബിഷപ്പ് E7 കളിച്ചു. ബിഷപ്പ് E7 Q-E2 കളിച്ചു. Q-E2 E5 കളിച്ചു. ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. E5 ബിഷപ്പ് G5 കളിച്ചു. ആ ഒരു നൈറ്റിന് ചെറിയൊരു അറ്റാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ Q-A5 കളിച്ചു. Q-A5 ആ ഒരു സ്ക്വയർ, അതായത് Q-A5 കളിച്ചു. Q-A5 ബിഷപ്പിൻ്റെ F6, ബിഷപ്പിൻ്റെ എഫ് സിക്സ്. ഇത് അത്ര നല്ല കളിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ബിഷപ്പിൻ്റെ F6 വലിയൊരു കാര്യമൊന്നുമില്ല. കാരണം ഒരു ബിഷപ്പാണ് നൈറ്റിന് പകരം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്ര നല്ല കളിയാണെന്ന് പറയാൻ പറ്റില്ല ബിഷപ്പിൻ്റെ F6. എന്തായാലും ബിഷപ്പിൻ്റെ F6 തന്നെ ബ്ലാക്ക് കളിച്ചു. ഇവിടെ Q-E3 കളിച്ചു. Q-E3 Rook-D7 കളിച്ചു. ഡെവലപ്മെൻറ്റ് മൂവാണ്. അതുപോലെ തന്നെ അടുത്ത കാസ്റ്റിംഗ് ചെയ്തിട്ട് ഡബിൾ ആക്കാനുള്ള പീരീഡ് ആയിരിക്കാം. Nd7 Ne2 കളിച്ചു. Ne2 ഡബിൾ സീറോ ചെയ്തു ബ്ലാക്ക്. ഇപ്പോഴാണ് ബ്ലാക്ക് ഡബിൾ സീറോ ചെയ്യുന്നത്. ഓക്കെ, അവിടെ Nd3 കളിച്ചു വൈറ്റ്. Nd3 G6 കളിച്ചു ബ്ലാക്ക്. Rook-D3 ബിഷപ്പ് G5 Q-E2 Q-C5 Q-C5 Rook-C3 Rook-C3 Q-A7 Q-A7 Rook-A3 കളിച്ചു. അതായത് Q-നെ തന്നെ ചെറുങ്ങനെ വേട്ടയാടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം Rook-A8 കളിച്ചു. നല്ല കളി തന്നെയാണ്. കാരണം ആ ഒരു പോണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക കൂടിയാണ് ഇവിടെ ചെയ്യുന്നത്. പക്ഷേ ആ ഒരു പോണിന് വേണ്ടി മാത്രം അത്ര പീസിന്, അതായത് ആ ഒരു Rook-നെ അങ്ങനെ ആ ഒരു മൂലയിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യകത ഇല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതിനെ പകരം കുറച്ചുകൂടി ബെസ്റ്റ് ആയിട്ടുള്ള മൂവ് എന്ന് പറയുന്നത് ആ ഒരു Rook-നെ അവിടെ കൊണ്ടുവരുന്നേക്കാളും ആ ഒരു പോണിനെ പുഷ് ചെയ്താൽ മതിയായിരുന്നു. കാരണം പുഷ് ചെയ്താൽ ഒരു അറ്റാക്ക് മാത്രമേ ആ ഒരു പീസിന് വരുന്നുള്ളൂ, ഈ Rook മാത്രം. അതുകൊണ്ട് തന്നെ ആ ഒരു പോൺ പുഷ് ചെയ്ത ചെയ്യലായിരുന്നു കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ Rook-A8 Rook-D1 കളിച്ചു. Rook-D1 ബിഷപ്പ് E7 കളിച്ചു. ബിഷപ്പ് E7 Q-G4 കളിച്ചു. Rook-ന് അറ്റാക്കാണ്. Q-G4 ബിഷപ്പ് C8 കളിച്ചിട്ട് അതിന് ബിഷപ്പിൻ്റെ എ സിക്സ്. അപ്പോൾ ബിഷപ്പിൻ്റെ എ6 Rook-A6 Q-A6 ആണെങ്കിൽ നമുക്ക് Q-ന് വേണ്ടി D7 എടുക്കാം. അപ്പോൾ ഇപ്പോഴും ഒരു നൈറ്റ് ബിഷപ്പിന് അറ്റാക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ബിഷപ്പ് F8 കളിച്ചു. ബിഷപ്പ് F8 A6 കളിച്ചു. A6 Q-ന് C4 കളിച്ചു. Q-ന് C4 Q-B7 കളിച്ചു. Q-B7 ആ ഒരു പീസിന് അറ്റാക്കാണ്. അതായത് ആ ഒരു Q-ന് ഇതിന് അറ്റാക്കാണ് Rook-ന്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് Q-ന്, അതായത് ബ്ലാക്കിൻ്റെ Q-ന് ഇത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ കളിക്കുന്നത് Q-C2 കളിച്ചു. Q-C2 ഇവിടെ മറ്റാക്കാണ് ബ്ലാക്കിന്, സോറി വൈറ്റ്ക്ക്. അതുകൊണ്ട് തന്നെ എടുത്താൽ ഇവിടെ ചെക്ക് മേറ്റ് ആവും. ചെക്ക് മേറ്റ് ആവില്ല. എന്തായാലും ആ ഒരു
പീസ് പോകും. അതുപോലെ തന്നെ ഇവിടെ വൈറ്റ് നല്ലൊരു അഡ്വാൻറ്റേജ് കിട്ടും. അതായത് ഈ ഒരു പീസൊക്കെ ഒരു ചെയിൻ പോലുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഒരു പാസ്വേഡ് ഫോൺ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ റൂക്കിൻ്റെ D8 കളിച്ചു, അതായത് ആ ഒരു ഫോണിനെടുത്തു. റൂക്കിൻ്റെ D8-ന് ബിഷപ്പിൻ്റെ D6 കളിച്ചു, ബിഷപ്പിൻ്റെ D6-ന് ക്യൂവിൻ്റെ ആ ഒരു A8 കളിച്ചു. ഇവിടെ എല്ലാവർക്കും സെയിം പീസ് തന്നെയാണ്, ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് വൈറ്റിനാണെങ്കിൽ 6 പീസും അതുപോലെ തന്നെ ബ്ലാക്കിനാണെങ്കിൽ 6 ഫോണുമാണ് ഉള്ളത്. അതുപോലെ തന്നെ B4 കളിച്ചു, നല്ല കളി തന്നെയാണ്. കാരണം ഒരു പാസ്വേഡ് ഫോൺ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത വൈറ്റിനുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ചെറിയൊരു വിന്നിങ് സാധ്യത ഇവിടെ വൈറ്റിനുണ്ട്. കാരണം ഈ രണ്ട് പീസിന് മുമ്പിലും ഒരു കരിക്കൾ പോലില്ല. അതുകൊണ്ട് തന്നെ പാസ്വേഡ് ഫോണാണിത്, സിമ്പിളായി തന്നെ പാസിംഗ് ചെയ്യാൻ പറ്റും. കാരണം പീസസൊക്കെ എക്സ്ചേഞ്ച് അടിച്ചാൽ ഉറപ്പായിട്ടും ഇത് ക്യൂനാവും. അതിനുശേഷം ക്യൂന് B1 കളിച്ചു, ക്യൂന് B1-ന് നൈറ്റ് F1 കളിച്ചു. കാരണം ചെക്കാണത്, അതുകൊണ്ട് തന്നെ ക്യൂന് C7 കളിച്ചു, C1. അതിന് ക്യൂന് D8 കളിച്ചു, Q D8 കളിച്ചിട്ട് ആ ഒരു ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ബിഷപ്പ് F8 കളിച്ചു, ബിഷപ്പ് F8 ക്യൂൻ സി സെവന് ക്യൂനിൻ്റെ എ ത്രീക്ക്. കാരണം ഈ ഒരു പീസ്, അതായത് ഇവിടെ ഏറ്റവും വൈറ്റിനുള്ള സാധ്യത എന്ന് പറയുന്നത് ഈ രണ്ട് പീസിനെ രക്ഷിച്ചിട്ട് ക്യൂനാവാനുള്ള സാധ്യത തന്നെയാണ്. പക്ഷേ അത് വൈറ്റ് മിസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കളി എന്ന് പറയുന്നത് ഇതിനെ എങ്ങനെയെങ്കിലും ഈ രണ്ട് പീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അതിനുശേഷം ഇതിനെ ക്യൂനാക്കാൻ പറ്റും. കാരണം ഇതൊരു പാസ്വേഡ് ഫോണാണ്, പക്ഷെ അത് വൈറ്റ് ശ്രദ്ധിച്ചിട്ടില്ല ഇവിടെ. അതുകൊണ്ട് Q3 എടുക്കുന്നു, Q3 Q5 എടുക്കുന്നു. അതിന് King G8 കളിക്കുന്നു, കാരണം ഇത് ചെക്കാണ്. അതുകൊണ്ട് തന്നെ അടുത്തത് Q E8 കളിക്കുന്നു. അപ്പോൾ Q E8 Q B ആ ഒരു ഫോണിൻ്റെ കൂടെ എടുക്കുകയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവിടെ വൈറ്റ് ബ്ലാക്കിനാണ് വിജയ സാധ്യത. കാരണം നിങ്ങളുടെ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു പൊസിഷനോടുകൂടി ബ്ലാക്കിനാണ് വിജയ സാധ്യത. കാരണം ഈ ഒരു ഫോണ് പാസ്വേഡ് ഫോണാണ്, ഉറപ്പായിട്ടും ഇത് ക്യൂനാവും. എക്സ്ചേഞ്ച് അടിച്ചാൽ ഉറപ്പായിട്ടും ഇത് ക്യൂനാവും. അതുപോലെ തന്നെ ഇവിടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മൈനർ പീസ് നോക്കുകയാണെങ്കിൽ ബ്ലാക്കിന് ഒരു ബിഷപ്പാണ് ഉള്ളത്, വൈറ്റിനാണെങ്കിൽ ഒരു നൈറ്റാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നൈറ്റിനേക്കാളും എൻഡ് ഗെയിമിൽ ഏറ്റവും കൂടുതൽ പവർ എന്ന് പറയുന്നത് ബിഷപ്പിനാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഇവിടെ വിജയിക്കുന്ന സാധ്യത ബ്ലാക്കിനാണ്. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചുകൂടി അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഫോണിവിടെ ക്യൂനാവാൻ വരുന്നത് ഈ ഒരു സ്ക്വയറിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ക്വയർ ഈ ഒരു പീസിന് കൊണ്ട് ഉറപ്പായിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ക്യൂനാവുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇവിടെ ബ്ലാക്ക് അത് മിസ് ചെയ്യുന്നുണ്ട്. അതായത് ക്യൂനിൻ്റെ C6 കളിക്കുന്നു, അത് ആ ഒരു പീസിനകത്ത് എടുക്കുന്നു വൈറ്റ്. അതിനുശേഷം H5 കളിക്കുന്നു, H5-ന് G3 കളിക്കുന്നു, G3-ക്ക് Bishop G7 കളിക്കുന്നു. അതായത് Bishop G3 കളിക്കുന്നു, Bishop G7-ന് Q8, Q8-ന് Q8, Q8-ന് Q8, Q8 തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നു. Q8 ശേഷം Knight E3 കളിക്കുന്നു, Knight-നെ കയറ്റിക്കൊണ്ടുവരുന്നു. ഈ ഒരു പൊസിഷനിലും വൈറ്റ് ഡ്രോ മാച്ച് തന്നെയാണ് സാധ്യത. പക്ഷേ ചെറിയൊരു അഡ്വാൻറ്റേജ് ബ്ലാക്കിനുണ്ട്, കാരണം അതൊരു മൈനർ പീസായിട്ടുള്ള ബിഷപ്പുള്ളത് കൊണ്ടാണ്. അതിനുശേഷം King E7 കളിക്കുന്നു, King E7 ഇതൊരു എൻഡ് ഗെയിമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഫാസ്റ്റ് ഫോർവേഡൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സ്ക്വയറിൽ, അതായത് ഈ ഒരു പൊസിഷനിൽ വൈറ്റിക്കും ബ്ലാക്ക്, ഇവിടെ വൈറ്റിക്ക് നല്ലൊരു സാധ്യത ഉണ്ട് വിജയിക്കാനുള്ളത്. നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നവങ്ങൾ കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ പറയാം. കാരണം ഈ ഒരു സ്ക്വയറിൽ നമുക്ക് എക്സ്ചേഞ്ച് അടിച്ചുകൊണ്ട്, അതായത് രണ്ട് പീസാണുള്ളത്, എന്നാലും ഇവിടെ എക്സ്ചേഞ്ച് അടിച്ചുകൊണ്ട് ചെറിയൊരു സാധ്യത വൈറ്റിനുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു ശരിക്കും ഇവിടെ കളി നടക്കുന്നത് ഇതൊരു ഡ്രോ മാച്ചായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പൊസിഷൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് ഡ്രോ മാച്ചായിട്ടാണ് മാറുന്നത്. അവസാനം ഇതിങ്ങനെ ഡ്രോ മാച്ച് ആവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഡ്രോ മാച്ചിക്ക് മുമ്പ് ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു കളി ഉണ്ടായിരുന്നു, അത് ബ്ലാക്ക് വൈറ്റ് മിസ് ചെയ്തതാണ്. അതൊന്ന് കാണിച്ചു തരാം. അതായത് ഈ ഒരു പൊസിഷനിൽ കിങ് അവിടെ കളിക്കുമ്പോൾ കിങ് അവിടെ കളിച്ചു, അതിനുശേഷം കിങ് അവിടെ കളിച്ചു, ഇതിനെ എടുത്തു. ഇനി എടുക്കുന്ന പകരം ഈ ഒരു ഫോണിനെ പുഷ് ചെയ്താൽ മതിയായിരുന്നു. ഇതായിരുന്നു ഏറ്റവും കൂടി ബെസ്റ്റ് ആയിട്ടുള്ള കളി എന്ന് പറയുന്നത്. പക്ഷേ അത് ബ്ലാക്ക് വൈറ്റ് മിസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വൈറ്റ് ഇവിടെ ഡ്രോ മാച്ചാണ് സംഭവിച്ചത്.